ശിവാപരാധക്ഷമാപണ സ്തോത്രത്തിലെ 3-ാമത്തെ ശ്ലോകം. പ്രൗഢോഹം യൗവനസ്ഥോ വിഷയവിഷധരൈ പഞ്ചഭേർമർമ്മസന്ധൗ ദഷ്ടോ നഷ്ടോ വിവേക സുതധനയുവതി സ്വാതസൗഖ്യേ നിഷണ്ണ ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോമാനഗർവാധിരൂഢം ക്ഷന്തവ്യോ മേ പരാധ ശിവ ശിവ ശിവഭോ ശ്രീ മഹാദേവ ശംഭോ. ഒരുപാട് ദുഃഖങ്ങൾ നിറഞ്ഞ കുട്ടിക്കാലം ഒരുവിധം തള്ളി നീക്കി ഞാൻ യൗവനത്തിലേക്ക് കടന്നു. യുവത്വത്തിൻ്റെ അവ്യക്തമായ സ്വപ്നങ്ങൾ, സങ്കല്പങ്ങൾ, അമിതമായ പ്രതീക്ഷകൾ, ഒടുങ്ങാത്ത കാമനകൾ, ശമിക്കാത്ത തൃഷ്ണകൾ, ഇതെല്ലാം തന്നെ എന്നെ ഒരുപാട് സ്വൈര്യം കെടുത്തി. പലതിലും ഞാൻ എടുത്തു ചാടി, എന്തൊക്കെയോ ചെയ്തു കൂട്ടി. തികഞ്ഞ ആത്മാർത്ഥതയോടെ കഠിനമായി തന്നെ അധ്വാനിച്ചു. പലപ്പോഴും നിരാശയിൽ വിഷാദമോഹനായി ഞാൻ തളർന്നുപോയി. എന്നിരുന്നാലും ഇണക്കമില്ലാത്ത കാട്ടുകുതിരകളെപ്പോലെ ഇന്ദ്രിയങ്ങൾ കുറച്ചൊന്നുമല്ല എന്നെ പീഡിപ്പിച്ചത്. നിരങ്കുശമായ ഭോഗേച്ഛ, അനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങൾ, ഉള്ളിൽ ഉയർന്നു പൊങ്ങുന്ന വിഷയ അഭിനിവേശങ്ങൾ, ഭാര്യ, കുടുംബം, മക്കൾ, ഭർത്താവ് തുടങ്ങിയവരുമായി സ്നേഹപാശത്തിലും പിന്നെ വീട്, സ്വത്ത് എന്ന മമതാബന്ധം, ഇതിലൊക്കെ കുടുങ്ങിയുള്ള ജീവിതത്തിൻ്റെ പരക്കം പാച്ചിലിൽ പലപ്പോഴും ഞാൻ ഗതികെട്ടുപോയി. കൂടാതെ അമിതമായ അഹന്ത, ദുരഭിമാനം, ഗർവം കൊണ്ടെൻ്റെ അകം നിറഞ്ഞു. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വശംവദനായി പ്രവർത്തിച്ചാൽ നമുക്കുണ്ടാവുന്ന മനോവൈഷമ്യങ്ങൾ കൊണ്ടോ അറ്റം. അതിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ അങ്ങയെ സ്മരിച്ചില്ല. ഇത്രയ്ക്കും വ്യർത്ഥവും നിരാശാപൂർണവുമായ ഒരു ജീവിതം ഇനി എനിക്ക് നയിക്കാനിടയാവരുതേ. ഇതൊക്കെ സംഭവിച്ചത് മുമ്പ് ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണോ? അങ്ങനെയെങ്കിൽ ആ അപരാധങ്ങളൊക്കെ എന്നോട് പുറത്ത് കരുണാമയനായ പരമേശ്വര അനുഗ്രഹിക്കണേ എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെയുള്ള പ്രാർത്ഥന.